രാഹുൽ ഗാന്ധി സെപ്റ്റംബർ 7-ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ഭാരത് ജോഡോ പദയാത്ര 480 കിലോമീറ്റർ പിന്നിട്ട് ലക്ഷ്യസ്ഥാനമായ ശ്രീനഗറിലെത്തി. നഗരമധ്യത്തിലെ ലാൽ ചൌക്കിൽ ക്ലോക്ക് ടവറിന് മുന്നിൽ രാഹുൽ ദേശീയ പതാക ഉയർത്തി. പ്രിയങ്ക ഗാന്ധി, കോൺഗ്രസ് സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ തുടങ്ങിയ നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. പന്തചൌക്കിൽ നിന്ന് ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് രാഹുൽ ലാൽ ചൌക്കിലെത്തിയത്. ദേശീയഗാനം ആലപിച്ച ശേഷമായിരുന്നു പതാക ഉയർത്തൽ. നഗരത്തിലുടനീളം പോലീസ് അർദ്ധസേനാ വിഭാഗങ്ങൾ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഭാരത് ജോഡോ യാത്ര അവസാനിക്കാനിരിക്കെ പ്രതിപക്ഷ ഐക്യത്തെ പറ്റി MP രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തിരുന്നു. പാൻ ഇന്ത്യ മാർച്ച് ഒരു ബദൽ ദർശനം നൽകി. ഇത് അവസാനമല്ല, ഒരു തുടക്കം മാത്രം. ആദ്യ ചുവടുവെപ്പാണ് ഭാരത് ജോഡോ യാത്ര എന്നും BJP എതിർക്കാൻ പ്രതിപക്ഷത്തെ മുഴുവൻ ഒന്നിച്ചു നിർത്തുമെന്നും പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. കർണാടക, ത്രിപുര, മേഘാലയ, മിസോറാം, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന എന്നീ 9 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ 2023-ൽ നടക്കാനിരിക്കെ 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷ ഐക്യത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയാണ് കോൺഗ്രസ്. പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യം ചർച്ചകളിലൂടെ ഉണ്ടാകുമെന്നും പ്രതിപക്ഷം ചിതറിത്തെറിക്കുന്നുവെന്ന ധാരണ ശരിയല്ല എന്നും പ്രതിപക്ഷത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്, എന്നാൽ പ്രതിപക്ഷം ഒരുമിച്ച് പോരാടും, ഇത് പ്രത്യയശാസ്ത്രത്തിന്റെ പോരാട്ടമാണ്, ഒരു വശത്ത് RSS BJPക്കാരും മറുവശത്ത് RSS BJP അല്ലാത്തവരുമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ രാഹുലിന്റെ പ്രസ്താവനയൊക്കെ പുറത്തുവരുന്നുണ്ടെങ്കിലും ഒരേ ഒരു ചോദ്യമാണ് BJPയും ജനങ്ങളും ഉയർത്തുന്നത്. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ നിഷയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുന്നത്. പോസ്റ്റ് ഇങ്ങനെയാണ്: കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച ഭാരത് ജോഡോ യാത്ര ഇന്ന് കാശ്മീരിൽ അവസാനിക്കുന്നു. ഭാരതത്തിലെ വേറെ ഏതൊരു സംസ്ഥാനത്തെ പോലെയും ഒരു ഇന്ത്യൻ രാഷ്ട്രീയ നേതാവിന്റെ വലിയ കട്ടൌട്ട് വെച്ച് പതാക ഉയർത്തി ആഘോഷമാക്കിക്കൊണ്ട് ഒരു പാർട്ടി സമ്മേളനം. ഇങ്ങനെ ഒന്നിനു വേണ്ടി സ്വാതന്ത്ര്യം കിട്ടി ഇക്കണ്ട കാലം എണ്ണമറ്റ പട്ടാളക്കാരെ കുരുതി കൊടുത്തു കാത്തിരുന്ന അതേ പാർട്ടിയുടേത് എന്നതാണ് വിരോധാഭാസം. എനിക്കൊരു ചോദ്യമുണ്ട്, ഒരൊറ്റ ചോദ്യം. കാശ്മീരിന്റെ 370 ആർട്ടിക്കിൾ എടുത്തു കളയാനുള്ള നിയമം പാസ്സായപ്പോൾ അതിന്റെ പേരിൽ UAPA ചാർത്തപ്പെട്ട് ജയിലിൽ പോയത് ഈ കേരളത്തിലെ 2 വിപ്ലവ താരങ്ങളാണ്. ഏറ്റവും പ്രതിഷേധമുയർന്നത് ഈ കേരളത്തിൽ നിന്നുമാണ്. ഇന്ന് മതം മാത്രം തിന്നു ജീവിച്ച് ഭാഗം വാങ്ങിപ്പോയിട്ടും മതിയാവാതെ ഒരു നാടിനെ നിരന്തരം ദ്രോഹിച്ചും കിടന്നിരുന്ന അയൽ രാജ്യം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കേഴുന്ന അവസ്ഥയിലാണ്. ഇനി പറയൂ, ഏറ്റവും പ്രബുദ്ധരായ നിങ്ങളോടാണ് ചോദ്യം. ഇന്ന് ഒരു പിടി ഗോതമ്പിന് വേണ്ടി അലയേണ്ട അവസ്ഥയിലുള്ള രാജ്യത്തിന് ഇനിയും തീ വെച്ച് കളിക്കാൻ വിട്ടുകൊടുക്കാതെ, രക്തമില്ലാതെ, യുദ്ധമില്ലാതെ, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ കാശ്മീരിനെ നമുക്കൊപ്പം ചേർത്ത് ഇന്നിവിടെ പാർട്ടി സമ്മേളനത്തിൽ പോലും തെരുവുരിക്ക നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ തീരുമാനം ശരിയോ തെറ്റോ? മോദി വിരോധമല്ലാതെ നിങ്ങൾ കാണുന്ന ന്യൂനത എന്താണ്? ഇതിനുള്ള ഉത്തരം ജനങ്ങൾക്കറിയാം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.